ഓക്കെ എടുത്തു. ഹലോ, ഞാനിപ്പോൾ അജേട്ടൻ്റെ പിന്നെ ഇതേപോലെയുള്ള നിർമ്മിതികൾ കാണാൻ വേണ്ടിയിട്ടാണ്. കുറേ കാടിൻ്റെ ഉള്ളിലാണ്. അതായത് കാടിൻ്റെ ഉള്ളിൽ ഒരു ഗ്രാമം. വളരെയധികം എൻ്റെ ജീവിതത്തിൽ തന്നെ ഞാൻ ഇത്രയധികം ഇഷ്ടപ്പെട്ട ഒരു ലൊക്കേഷൻ ഉണ്ടായിട്ടില്ല. വളരെ സന്തോഷമുണ്ട് എനിക്ക്. കാരണം ഞാനിപ്പോൾ ഒരുപാട് പ്രതിബിംബങ്ങൾ നേരിട്ട് കുറേ കാടുകൾ കവർ ചെയ്തിട്ടാണ് ഇപ്പോൾ ഇവിടെ എത്തുന്നത്. വളരെ സന്തോഷം. ഇനി ഇവിടുത്തെ എന്തൊക്കെ ഇവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് നോക്കാം. ഞാനിവിടുന്ന് ഇപ്പം തന്നെ പോവാണ്. ഇത് ഇവിടുത്തെ ഞണ്ടുകുളം. ഞണ്ടുകളുടെ ഇപ്പം മത്സ്യക്കുളം നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഞണ്ടുകുളം നമ്മൾ ആരും കണ്ടിട്ടുണ്ടാവില്ല. അത് പല വെറൈറ്റി ഞണ്ടുകളാണ്. ഇതിൻ്റെ വഴി ഇവിടുത്തെ തോട്ടമാണത്. പലതരം പുഷ്പങ്ങളെ കൊണ്ട് അലങ്കരിച്ചിട്ടുള്ളത് ഇത്. ഇതൊന്നിപ്പോൾ എന്താണ് വരുമാനം? അപ്പോൾ നമ്മളൊരു പാത്രം ഗന്ധശാലേനെ കൊണ്ട് ഞാനിപ്പോൾ ഔഷധ സമിതി അംഗങ്ങൾക്കും ഇവിടെ വന്ന് സ്റ്റേ ചെയ്യാൻ പറ്റുമെന്ന് അദ്ദേഹത്തോട് ചോദിക്കുകയാണ്. ഇതാണ് ഇതിൻ്റെ ഒരു ലൊക്കേഷൻ കണ്ടല്ലേ. ഇതാ നെല്ലുകൾ വിളഞ്ഞ് നിൽക്കുകയാണ്. എന്നാൽ ഇതാ ചുറ്റുപാടും കാടാണ്. ഒരു അത്ഭുതം തോന്നുന്നു. പിന്നെ ഇതിൻ്റെ ഒരു നിർമ്മിതിയാണിതാ ഈ വൈക്കോൽപ്പര. ഒരു ഉച്ച കഴിഞ്ഞിട്ടൊക്കെ ഇത് ഇവിടെ അങ്ങനെ വന്നിരുന്നുണ്ടല്ലോ. അദ്ദേഹത്തിൻ്റെ ഒരു നിർമ്മിതിയാണ്. അതിൽ നിന്നിട്ടാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എത്ര കാലമായി ഇപ്പോൾ തുടങ്ങിയിട്ട്? ഞാൻ 91 വിദ്യാഭ്യാസം കഴിഞ്ഞിട്ട് ഒരു 3 വർഷം കോളേജിലെ പിന്നെ കോപ്പറേറ്റീവ് കോളേജിൽ അധ്യാപകനായിരുന്നു. അത് കഴിഞ്ഞിട്ട് അതെല്ലാം ഒഴിവാക്കി എൻ്റെ കാർഷിക രംഗത്തും കാർഷികരുടെ അഭിവൃദ്ധിയും അതേപോലെ ട്രൈബൽ മേഖലകളിലും ഒരു സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പഠനത്തേക്ക് ഇറങ്ങി. അതിൻ്റെ ഒരു കാഴ്ചപ്പാടിൽ അവസാന നിമിഷത്തിലേക്ക് പോവാണ്. ഇവിടെ ഞാനൊരു വില്ലേജ് ടൂറിസം നടപ്പിലാക്കുകയാണ്. വില്ലേജ് ടൂറിസം എന്ന് പറയുന്നത് യാതൊരുവിധ നിർമ്മിതികളും ഇല്ലാതെ എല്ലാം നാച്ചുറൽ ഹട്ടുകളോട് കൂടിയിട്ടുള്ള വളരെ പ്രകൃതിയുടെ സൗഹൃദമായി ജീവിച്ചു പോകുന്ന പഴയ ആളുകളുടെ തനിമ അതേപോലെ നിലനിർത്തിക്കൊണ്ടിരിക്കുകയാണ്. വെരി ഗുഡ്. അത് നിലനിർത്തി നമ്മുടെ വയനാട് 4 സംസ്കാരമുണ്ട്. ഈ 4 സംസ്കാരങ്ങൾ പറഞ്ഞു കൊടുക്കാം. ഒന്ന് ഗോത്ര സംസ്കാരം. ഗോത്രമില്ലാതെ വയനാടില്ല, വനമില്ലാതെ വയനാടില്ല, പുഴയില്ലാതെ വയനാടില്ല, വയലില്ലാതെ. ഈ 4 സംസ്കാരങ്ങളും കണ്ടുമുട്ടുന്ന ഒരു ഭൂമിയാണ് ചേകാടി എന്ന ഈ ഒരു കൊച്ചു ഗ്രാമം. ഇവിടെ ട്രൈബൽസ് ആണ് കൂടുതൽ. പിന്നെ എല്ലാ ആളുകളും ഗോത്ര സംസ്കാരം ഉള്ളതാണ്. അവരുടെ സംസ്കാരങ്ങൾ അതേപോലെ പകർത്തി അതേപോലെ സഞ്ചാരികളും നമ്മൾ തമ്മിൽ യാതൊരു ഭേദമില്ലാതെ സഞ്ചാരികളുടെ നല്ല വശങ്ങളും നമ്മുടെ നല്ല. ഇവിടെ നമ്മൾ ഫുഡ് കൊടുക്കുന്നുണ്ട്. അത് ഗന്ധകശാല എന്നുള്ള റൈസ് ഉണ്ട്. അതിനെ കൊണ്ടുള്ള ഫുഡ് മാത്രമേ കൊടുക്കൂ. കവയിൽ കിട്ടുന്ന പുഴ മത്സ്യം മാത്രമേ കൊടുക്കൂ. ഇങ്ങനെയുള്ള എത്തിനിക് സംസ്കാരങ്ങളാണ് ഇവിടെ നടത്തുന്നത്. ഓക്കെ. ഔഷധ സമിതിക്ക് ഞങ്ങളെ ഔഷധ സമിതിയിലേക്ക് ഞങ്ങൾ ഹാർദമായിട്ട് സ്വാഗതം ചെയ്യണം. ഞങ്ങൾ ഈ കാഴ്ചപ്പാടുള്ള ആളുകളാണ്. അപ്പോൾ ഭക്ഷണമാണ് മരുന്ന് എന്നാണ് ഞങ്ങൾ പറയുന്നത്. അപ്പോൾ എന്താ വെച്ചാലും പിന്നെ നമ്മളുടെ ഒരു കാലത്ത് വയനാട്ടിൽ നിന്ന് ലോറി വന്നിട്ടില്ലെങ്കിൽ ഞങ്ങളെ മലപ്പുറം ഭാഗത്തൊന്നും പിന്നെ അരി ഉണ്ടാവില്ല എന്നുള്ള കാഴ്ചപ്പാടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം നമ്മളെ കാരാപ്പാറ ഡാം ഉണ്ടല്ലോ, ആ ഡാം എത്രയോ ഏക്കർ കണക്കിന് ഡാമാണ്. അവിടെ കംപ്ലീറ്റും നെൽകൃഷിയായിരുന്നു എന്നാണ് എനിക്ക് പഠിക്കാൻ പറ്റിയത്. കംപ്ലീറ്റ് ഇപ്പോൾ നികത്തിപ്പോൾ ഡാമാക്കി നിർത്തിയിട്ടുണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് ഒരു വരുമാനം ഒന്നും കിട്ടുന്നില്ല. എന്നാൽ ഒരുപാട് കർഷകർക്കുള്ള തൊഴിൽ നഷ്ടപ്പെട്ടു. നമ്മളുടെ ഭക്ഷണം സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിക്കേണ്ടത് നമുക്ക് നഷ്ടമായി. അപ്പോൾ നമ്മൾ പുതിയ രീതിയൊക്കെ നമുക്ക് വേണം. പക്ഷേ നമ്മളുടെ നാടൻ രീതി നമുക്ക് നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് വലിയ ഒരു തിരിച്ചടി കിട്ടുമെന്നാണ് ഞാൻ ഇതോട് കൂടിയിട്ട് ഓർമ്മപ്പെടുത്തുന്നത്. ഓക്കെ സാറേ, ഇതൊരു പുതിയ സംവിധാനമാണ്. അത് കണ്ടില്ലേ, വെള്ളം കണ്ടോ, ഇങ്ങനെ സൗണ്ട് ഉണ്ടാവും ഇത്. അപ്പോൾ വയലിലേക്ക് എന്തെങ്കിലുമൊക്കെ മൃഗങ്ങൾ ഇറങ്ങുമ്പോൾ ഈ സൗണ്ട് കേൾക്കുമ്പോൾ അവർ ഓടിക്കളയുമെന്നാണ് പറയുന്നത്. ഈ വെള്ളം ഇങ്ങനെ നിറയുന്നതോടുകൂടെ അവിടെ അങ്ങോട്ടാവും അല്ലേ? നല്ല ഇതാ നമുക്ക് കണ്ടോ. ഓക്കെ, വീട്ടിലേക്ക് പോണ വഴിയാണ് ഇപ്പോൾ ഇത്. ഇതാ, ഇതൊക്കെ ഞാനും ഇഷ്ടപ്പെട്ടിരുന്ന ഒരു സംഭവമാണ്. ആഹാ, ഇതാ വീടിൻ്റെ ഉള്ളിലെത്തി. ഇതാ ആദ്യകാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന ഓരോ ഇതെന്താണ് ഈ ഇരിക്കണത്? എന്താണ് ഇത്? അറപ്പാന്നറിയാം. കന്നാലികളെ പിന്നെ കാട്ടിലേക്ക് മേയാൻ. ഇതോ
അത് തന്നെയാണ്. ഇത് എന്തിനാ ഉപയോഗിക്കണേ? ഇത് കന്നാലികളെ കാട്ടിലേക്ക് മേയാൻ വിടും. 5, 10, 15, 20 എണ്ണോ അതിൽ 1, 2 തെറ്റിപ്പോയാൽ നമുക്ക് ഇത് ഈ സൗണ്ട് ചേസ് ചെയ്യാം. അത് നടക്കുമ്പോഴൊക്കെ ഇത് ഉറി എന്ന് പറയും. ഇത് നമ്മളെ കുരുത്തി മീൻ പിടിക്കണേ. വേറൊരു വീട്ടിലേക്ക് പോവാണ്. ഇതാ അതിൻ്റെ ഗേറ്റ് കണ്ടല്ലേ, എൻ്റെ വീട്ടിലെ പുറത്തുള്ള മാതിരി പിന്നെ ശംഖുപുഷ്പമാണ്. ഇതാ ഇനി ഇതാ നമ്മൾ ഇതിലേക്ക് പോകാൻ നിൽക്കുകയാണ്. ഇതാണ് അടുക്കള. ഇതാ നോക്കൂ, ഇതിൻ്റെ അടുക്കളയുടെ ഭാഗങ്ങൾ ഇതാ. ഇതാരെ പണിയെടുക്കാൻ നിങ്ങളെ സഹായിച്ചിട്ടുള്ള ഈ പണികളൊക്കെ? ട്രൈബൽ ആളുകളുണ്ട്. എൻ്റെ ട്രൈബൽസ് ആണ്. ട്രൈബൽസ് ആണ്. അവരുടെ വർക്കാണ്, അവരുടെ എഞ്ചിനീയർ വർക്കാണ്, അവരുടെ ആശയങ്ങളാണ്. ഓക്കെ. അവർക്ക് ഇങ്ങനെ എല്ലാം. ഇതെന്താണ്? ഈ മീനും ചിക്കനും ചൂടാനും മീനും ചിക്കനും ഒക്കെ ചൂടാം. വാഴപ്പഴം ഇതിങ്ങനെ ഇരിക്കാനുള്ള ഒരു അല്ലേ ഒരു ഓക്കെ. ഇതിപ്പോൾ നമ്മൾ ഔഷധ സമിതിയിലൊക്കെ ആരെങ്കിലുമൊക്കെ വന്നിട്ട് നിൽക്കുകയാണെങ്കിലാ ഇവർക്കൊരു റെൻ്റ് ഉണ്ട്, അത് കൊടുത്ത് നമുക്ക് ഇവിടെ നിൽക്കാൻ പറ്റും. ജീവിതമാകുമ്പോൾ എല്ലാതും കാണണമല്ലോ. ഇതാ നമ്മളെ പഴയ എറ അറിയില്ലേ, അത് ഓർമ്മ വരും അത് കാണുമ്പോൾ. ഇത് ഒരു വീടാണ്. ഇങ്ങനെ ഈ വീടാണ് ഇപ്പോൾ നമ്മൾ ഇവിടെ ഇത് പണി നടന്നുകൊണ്ടിരിക്കണുള്ളൂ. ഓക്കെ. ഇതാണ് റൂം. ഓക്കെ. ഇതിന് മേൽക്കൂര മുളയല്ലേ? മുള കൊണ്ടുള്ള മേൽക്കൂരയാണ്. ഈ റൂമിൻ്റെയും തന്നെ മോള് മേൽക്കൂര മുള കൊണ്ടാണ്. ഇതിൻ്റെ സുഹൃത്ത് വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ ബഷീർ മാഷ് ഒന്ന് വന്ന് കാണണം. അവൻ്റെ സുഹൃത്തുണ്ട് ഹാബിറ്റാസ് ഗ്രൂപ്പിൻ്റെ എഞ്ചിനീയർ കെബിയർ. അവരുടെയൊക്കെ നിർമ്മിതിയുടെ ഒരു രൂപത്തിൽ ആണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, വളരെ നന്ദി, ഇഷ്ടമായി. താങ്ക് യു.